കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ് രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗിന് നൽകുന്നത് തെറ്റായ കീഴ്വഴക്കമാണെന്ന് UDF ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. ദിനംപ്രതി നൂറുകണക്കിന് സ്വകാര്യ ബസ്സുകളും ആയിരക്കണക്കിന് യാത്രക്കാരും എത്തുന്ന കൊട്ടാരമറ്റം സ്റ്റാൻഡ് February 11 CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജാഥയുടെ വേദിയാക്കി മാറ്റുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സ്റ്റാൻഡ് കെട്ടിയടച്ച് വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റി മീറ്റിംഗ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സിവിൽ സ്റ്റേഷന് സമീപം തയ്യാറാക്കിയിട്ടിരിക്കുന്ന സ്ഥലം നിലനിൽക്കുമ്പോൾ ഇത്തരം ആവശ്യത്തിനു വേണ്ടി ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ മുനിസിപ്പാലിറ്റി തയ്യാറാകണമെന്ന് സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. ദിനംപ്രതി നൂറുകണക്കിന് ബസ്സുകൾ കയറി ഇറങ്ങുകയും ആയിരക്കണക്കിന് സാധാരണക്കാർ ഉപയോഗിക്കുകയും ചെയ്യുന്ന പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ് March 11 CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജാഥയുടെ മീറ്റിംഗ് നടത്തുന്നതിന് വേണ്ടി ഇന്നലെ മുതൽ ആ ബസ് സ്റ്റാൻഡ് കെട്ടിയടച്ചിരിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഇത് തീർച്ചയായിട്ടും ഈ കീഴ്വഴക്കം തെറ്റാണ്. നമുക്കറിയാം പാലായിലെ മുനിസിപ്പാലിറ്റി ഇത്തരം പൊതുയോഗങ്ങൾ നടത്തുന്നതിന് വേണ്ടി പ്രത്യേക സ്ഥലം പ്രത്യേകിച്ച് നമ്മുടെ സിവിൽ സ്റ്റേഷൻ്റെ ഭാഗത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ മുനിസിപ്പാലിറ്റി ഇതിന് അനുമതി കൊടുക്കുന്നത് ശരിയായ കീഴ്വഴക്കമല്ല. ഇത് അവസാനിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം നാളുകളിൽ ഇനി BJP ഉൾപ്പെടെ LDF UDF ഉൾപ്പെടെയുള്ള കക്ഷികൾ അവിടെ ഇത്തരത്തിൽ രാഷ്ട്രീയ മീറ്റിങ്ങുകൾക്ക് അനുമതി ചോദിച്ചാൽ അത് നൽകേണ്ടി വരും. അത് കൊട്ടാരമറ്റം സ്റ്റാൻഡിൻ്റെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കും എന്നതിനാൽ ഇത് ഒഴിവാക്കണമെന്നാണ് കേരള കോൺഗ്രസ് പാർട്ടിക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ആവശ്യപ്പെടുവാനുള്ളത്. നമുക്കറിയാം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പാണ് ഇതിൻ്റെ തുടക്കം. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ശ്രീ ജോസ് കെ മാണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ വന്ന് അദ്ദേഹം നടത്തിയ പൊതുസമ്മേളനത്തിന് വേദിയൊരുക്കിയതാണ് ഈ കീഴ്വഴക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം സുഗമമായി നടത്തുന്നതിനും പാലാ മുനിസിപ്പാലിറ്റി മുൻകൈയെടുക്കണം. ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പരിപാടികളും അവിടെ സംഘടിപ്പിക്കുന്നതിനുള്ള അനുമതി കൊടുക്കരുത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മീറ്റിംഗ് സ്റ്റാൻഡിൽ പന്തലിട്ടാണ് നടത്തിയത്. ഇതുമുതലാണ് ഈ പ്രവണതയ്ക്ക് തുടക്കം കുറിച്ചതെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. ഈ കീഴ്വഴക്കം തുടർന്ന് UDFഉം BJPയും LDFഉം അടക്കുന്ന വിവിധ കക്ഷികൾ കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ പരിപാടികൾക്കായി അനുമതി ചോദിച്ചാൽ കൊടുക്കേണ്ടി വരുമെന്നുള്ളത് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.